നമസ്കാരം എല്ലാ എൻ ടി വി പ്രേക്ഷകർക്കും നിങ്ങളുടെ ഇന്ന് എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് 1199 ആണ്ട് മീനമാസം 31 തീയതി 2024 ഏപ്രിൽ മാസം 13 തീയതി ശനിയാഴ്ച. ഇന്ന് ശനിയാഴ്ചയാണ്. ഇന്നത്തെ നക്ഷത്രം വരുന്നത് മകയിരം നക്ഷത്രമാണ്. അപ്പോൾ മകയിരം ശരിക്ക് ജ്യോതിഷശാസ്ത്രപ്രകാരം ശുഭനക്ഷത്രങ്ങളിൽപ്പെടുന്ന നക്ഷത്രങ്ങളിലൊന്നാണ് മകയിരം. അപ്പോൾ മകയിരം നക്ഷത്രം, പക്ഷേ ആഴ്ച ശനിയാഴ്ചയാണ്. ഇന്നത്തെ ദിവസം ഭാഗ്യദായകമായ ദിവസമല്ല. നമ്മളെപ്പോഴും ശനിയെ ഭയക്കുന്നതിന് കാരണം ശനിയെ ജ്യോതിഷത്തിൽ വിളിക്കുന്നത് തന്നെ മന്ദനെന്നാണ്. മുണ്ടിയാണ് ശനി. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഡിലേ വരുത്തും. പതുക്കെ സഞ്ചരിക്കുന്ന മുണ്ടി ഒരിക്കലും കാലിന് ഒരു തകരാറുള്ള ഒരാൾ ഒരിക്കലും മറ്റൊരാൾ പോകുന്ന അത്രയും സ്പീഡിൽ സഞ്ചരിക്കാൻ സാധ്യമല്ല. അതുപോലെ പതുക്കെ സഞ്ചരിക്കുന്നവൻ ശനി. അപ്പോൾ ശനിയുടെ ദിവസം വരുമ്പോൾ നമ്മളെപ്പോഴും ഭയക്കുന്ന എന്താണ്? ഇന്നത്തെ ദിവസം ഇറങ്ങി പോകുന്ന ഓരോ കാര്യങ്ങൾക്കും ഇഴച്ചിലുണ്ടാവും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കത്തില്ല. അലച്ചിലും അസ്വസ്ഥതയും ഉണ്ടായി തിരിച്ചു വരേണ്ടി വരും. അപ്പോൾ പോകുന്ന കാര്യങ്ങൾ വിജയിക്കാതെ വരുന്നത് കൊണ്ടാണ് ശനിയെ ഭയക്കുന്നതിന് കാരണം. അപ്പോൾ ഇന്നും ആകിലും ഓരോ കാര്യങ്ങൾ ശുഭകാര്യങ്ങൾക്ക് ഇറങ്ങാതിരിക്കുക. നമ്മൾ എന്തിനാണിത് നേരത്തെ നമുക്ക് മുന്നറിയിപ്പ് തരുന്നു എന്ന് ചോദിച്ചാൽ, നമ്മൾ ഓരോ കാര്യത്തിന് ഇറങ്ങുന്ന ഓരോ ദിവസത്തിന് പ്രാധാന്യമുണ്ട്. ആ കൊള്ളാത്ത മുഹൂർത്തവും കൊള്ളാത്ത ദിവസവും ഒക്കെ വരികയാണെങ്കിൽ നമ്മൾ പതുക്കെ ആ ദിവസം പതുക്കെ വിട്ടുപോകുന്നത് നന്നായിരിക്കും. സ്കിപ്പ് ചെയ്ത് പോകുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ അതിൽ പെട്ട് നമ്മൾ കിടന്ന് കഷ്ടപ്പെട്ടു പോവും. ഇന്ന് ബർത്ത്ഡേ വന്നിട്ടുള്ളവർ, മകയിര നക്ഷത്രമാണ്, ബർത്ത്ഡേ വന്നിട്ടുള്ളവർ കുറച്ച് ഏറെ സൂക്ഷിക്കണം. കാരണം ബർത്ത്ഡേ നമ്മളെപ്പോഴും ഒരു വർഷത്തെ ഫലത്തെ ചിന്തിക്കുന്നതാണ് ബർത്ത്ഡേ. വാർഷിക ഫലത്തെയാണ് ബർത്ത്ഡേ കൊണ്ട് ചിന്തിക്കണേ. വാർഷിക ഫലത്തെ ചിന്തിക്കുമ്പോൾ ശരിക്ക് ജ്യോതിഷശാസ്ത്രപ്രകാരം ഈ ഇന്ന് ബർത്ത്ഡേ വന്നിട്ടുള്ള ആൾക്കാർക്ക് പൊതുവേ ഒരു വർഷത്തെ ഫലത്തെ ചിന്തിക്കുമ്പോൾ കാര്യങ്ങൾ ഇഴച്ചിലൂടെ കടന്നു പോവും, സാമ്പത്തിക നഷ്ടം ഉണ്ടാവും, കാര്യവിഘ്നം വരുത്തും, രോഗാദി ദുരിതങ്ങളുണ്ടാവാം, ആക്സിഡൻറ്റ് വരാം, അതുപോലെ സർജറിക്ക് വിധേയമാവാം. ഇങ്ങനെയുള്ള അവസ്ഥകൾ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് ഈ വിഭാഗക്കാരിൽ നിന്ന് ബർത്ത്ഡേ വന്നിട്ടുള്ളവർ ഒരു വർഷത്തെ ഫലത്തെ ചിന്തിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധയോടുകൂടിയിരിക്കണം. പ്രത്യേകിച്ച് ശാസ്താവിന് ശനിയാഴ്ച ദിവസം നീരാഞ്ജനം കത്തിക്കണം. ശനിയാഴ്ച ആകിലും വ്രതാനുഷ്ഠാനത്തോടുകൂടിയിരിക്കണം. അതേപോലെ ഇന്ന് ബർത്ത്ഡേ ദിവസമായ ഇന്ന് ശാസ്താക്ഷേത്രത്തിൽ ഭഗവാന് എള്ള് പായസം നടത്തുക. അതേപോലെ വെണ്ണ നെയ്യ് അഭിഷേകം ചെയ്യുക, നീരാഞ്ജനം കത്തിക്കുക, കറുത്ത തുണിയോ നീല തുണിയോ ഭഗവാന് ചാർത്തുക. ഇതൊക്കെ ഭാഗ്യദായകമായ അവസ്ഥയ്ക്കിടവരും ദോഷത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ സഹായിക്കും. ഇതൊരു വർഷക്കാലവും നിങ്ങൾ ചെയ്തു പോകണം. മാസത്തിൽ ഒരിക്കലെങ്കിലും അയ്യപ്പൻ കോവിലിലെ ശാസ്താക്ഷേത്രത്തിൽ പോയി നീരാഞ്ജനമൊക്കെ കത്തിച്ച് ഭഗവാന് അർച്ചനയും നടത്തി പ്രീതിപ്പെടുത്തി പോവുകയാണെങ്കിൽ ഈ ദോഷത്തിൻ്റെ കാഠിന്യം കുറയും. അതേപോലെ തന്നെ ഒരു ശനീശ്വര യന്ത്രം, ശനീശ്വരൻ ധർമ്മശാസ്താവാണ്, ശനീശ്വര യന്ത്രം സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ രോഗാദി ദുരിതങ്ങളോ അപകടങ്ങളോ വരാതിരിക്കാൻ വേണ്ടി ശനീശ്വര യന്ത്രത്തിനൊപ്പം തന്നെ ധന ആകർഷണ യന്ത്രവുമായി ചേർത്ത് ദേഹരക്ഷ കെട്ടി ധരിക്കണം. അപ്പോൾ ഈ ദോഷത്തിൻ്റെ കാഠിന്യത്തിൽ നിന്ന് നിങ്ങൾക്ക് അതിജീവിച്ച് പോകാൻ സാധിക്കും. ഇന്നാകിലും ശുഭകാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് നമുക്ക് ഇന്നത്തെ ദിവസത്തിൻ്റെ ഏറ്റവും പ്രത്യേകത.
പക്ഷെ നമുക്കിന്ന് ശുഭകാര്യങ്ങൾ ചെയ്തേ തീരുള്ളൂ. ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഇന്നത്തെ ദിവസം ചില ഡോക്യുമെൻറ്റേഷൻ ചെയ്യേണ്ടതുണ്ട്, ഇന്നൊരു മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ ഒപ്പുവെക്കേണ്ടതുണ്ട്. പക്ഷേ ഇന്ന് ദിവസം കഴിഞ്ഞാൽ നമുക്കത് പറ്റാതെ വരും. ചിലപ്പോൾ ഇന്ന് ചെയ്തില്ലെങ്കിൽ ആ ആളിനെ പിന്നെ കിട്ടാതെ വരും. ഇങ്ങനെയുള്ള അവസരങ്ങൾ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ അഭിജിത്ത് മുഹൂർത്തത്തെ ആശ്രയിക്കണം. ഇന്ന് അഭിജിത്ത് മുഹൂർത്തം പറഞ്ഞത് 12:01 തൊട്ട് 12:49 വരെ 48 നേരം ആണ് അഭിജിത്ത് മുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തം ശുഭകാര്യങ്ങൾക്ക് എടുക്കാം. അഭിജിത്ത് മുഹൂർത്തത്തെ സമയത്ത് മറ്റ് ദോഷങ്ങളൊന്നും തന്നെ ബാധിക്കില്ലെന്നാണ്. നമ്മൾ അത്രയ്ക്ക് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ജ്യോതിഷികൾ മറ്റ് മുഹൂർത്തങ്ങൾ കിട്ടാതെ വന്നാൽ അഭിജിത്ത് മുഹൂർത്തത്തെ ആശ്രയിക്കും. അവരോട് പറയുന്നില്ല, പതുക്കെ ആ സമയം കുറിച്ചു കൊടുക്കും. അതേപോലെ തന്നെ ഇന്ന് മറ്റ് 3 പേരെ നമുക്ക് ശ്രദ്ധിക്കണം. ഒന്ന്, രാഹുകാല സമയം. ഇപ്പോൾ കലണ്ടറിലിട്ടിട്ടുണ്ട് രാഹുകാലം. നമ്മളെ വീട്ടിലെല്ലാം കലണ്ടറുണ്ട്, കലണ്ടറിലിട്ടിരിക്കും രാഹുകാലം. 9:00 to 10:30 വരെ രാഹുകാലം. അതുപോലെ ഓരോ സമയം ഇങ്ങനെ കൊടുത്തിരിക്കും. അതൊക്കെ 1-6 കണക്കാക്കിയിട്ടാണ് കൊടുക്കണേ. ഇന്ന് രാഹുകാല സമയം വരുന്നത് 9:26 തൊട്ട് രാഹുകാലം തുടങ്ങുന്നതേ ഉള്ളൂ. 10:56 വരെ രാഹുകാല സമയമുണ്ട്. അപ്പോൾ രാഹുകാല സമയം നമുക്ക് ശ്രദ്ധിച്ച് കൊണ്ടുപോകണം. അതുപോലെ ശ്രദ്ധിക്കേണ്ട 2 ഗുളികനും യമകണ്ഠനും. അവർ വളരെ വിഷകാരകമായ സമയമാണ്. അവർ നിൽക്കുന്ന സമയത്ത് ഒരു ശുഭകാര്യങ്ങളിലും നമ്മൾ കൈവയ്ക്കാൻ പാടില്ല. ഗുളികകാല സമയം 6:19 തൊട്ട് 7:50 വരെയും യമകണ്ഠകാല സമയം 1:57 തൊട്ട് 3:28 വരെയും. ഈ സമയവും നമ്മൾ വളരെ ശ്രദ്ധിച്ച് കൊണ്ടുപോവേണ്ട സമയമാണ്. കാരണം ഇന്ന് ശനിയാഴ്ചയാണ്, പൊതുവേ നെഗറ്റീവ് എനർജി ഉള്ള ദിവസമാണ്. അതിൽ ഇവരുടെ ഈ ബന്ധം നിൽക്കുന്ന സമയവും കൂടി നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ കൊണ്ട് കൈവയ്ക്കുകയാണെങ്കിൽ നമുക്ക് വിപരീത ഫലം വരും എന്നുള്ളതിന് സംശയം വേണ്ട. അപ്പോൾ ഇന്നത്തെ ദിവസം ഓരോ കാര്യത്തിന് ഇറങ്ങുന്നവരും വീട്ടിൽ നിൽക്കുന്നവരാവട്ടെ, കറുത്ത തുണിയോ നീല വസ്ത്രമോ നമ്മളെ വസ്ത്രധാരണത്തിൻ്റെ ഭാഗമായിട്ട് ശരീരത്തിൽ ഇടുന്നത് നന്നായിരിക്കും. കാരണം പോസിറ്റീവ് എനർജിയെ ആഗ്രഹം ചെയ്യുകയും ആ ഗ്രഹത്തിൻ്റെ നെഗറ്റീവ് നമ്മളിലേക്ക് അകറ്റാനും സഹായിക്കും വസ്ത്രധാരണം. ഇപ്പോൾ പുറത്തൊക്കെ പോകുന്നവർക്ക് ചിലപ്പോൾ കറുത്ത വസ്ത്രമോ നീല വസ്ത്രമോ ധരിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ ഒരു കർച്ചീപ്പായിട്ടെങ്കിലും കറുത്ത വസ്ത്രം ധരിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ സ്ത്രീകളാണെങ്കിൽ കറുത്ത പൊട്ട് നെറ്റി തൊടുന്നത് അവരിലേക്ക് പോസിറ്റീവ് എനർജി ആഗിരണം ചെയ്യാൻ സഹായിക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം ബർത്ത്ഡേ വന്നിട്ടുള്ളവർക്കും അല്ലാതെ ഉള്ളവർക്കും ഒരുവിധ ദോഷവും വരാതെ ഇന്നത്തെ ദിവസം സൗഭാഗ്യപ്രദമായി തീരട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.